നിലക്കാത്ത ഇണങ്ങളുടെ കൂട്ടിൽ നിന്ന് അനശ്വരതയിലേക്ക് കടന്നുപോയ കുളത്തൂപ്പുഴ രവി എന്ന രവീന്ദ്രൻ മാസ്റ്റർ ഓർമ്മയായിട്ട് 18 വർഷങ്ങൾ. കാലഭേദമന്യേ കാതുകളെ കീഴടക്കുന്ന ഹരിമുരളീരവമാണ് രവീന്ദ്രൻ മാസ്റ്ററുടെ ഓരോ ഗാനങ്ങളും. മികച്ച സംഗീതജ്ഞർ ഒരുപാടുണ്ടായിരുന്ന മലയാള സംഗീതത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ രവീന്ദ്രൻ മാസ്റ്ററെ വേറിട്ടു നിർത്തിയത് അദ്ദേഹത്തിന്റെ ഗാംഭീര്യമുള്ള ഈണങ്ങളാണ്. രവീന്ദ്രൻ മാസ്റ്റർ മലയാള സിനിമാ സംഗീതത്തിൽ അദ്ദേഹം ഒഴിച്ചിട്ട ഇരിപ്പിടം ശൂന്യമാണ്. ക്ലാസിക്കൽ ടച്ചുള്ള മലയാളം സിനിമാ ഗാനങ്ങൾ മലയാളി ഇന്നും കേൾക്കുന്നത് രവീന്ദ്രൻ മാസ്റ്ററിന്റെയാണ്. രവീന്ദ്രൻ മാഷിന്റെ ഓർമ്മയ്ക്കായി ജന്മനാടായ കുളത്തൂപ്പുഴയിൽ ഉയരുന്ന സ്മാരകം രാഗസരോവരം 7 ജൂലൈ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. ജന്മനാട്ടിൽ രവീന്ദ്രൻ മാസ്റ്റർക്ക് സ്മാരകം വേണമെന്ന സംഗീത ആസ്വാദകരുടെ നീണ്ടകാലത്തെ ആഗ്രഹമാണ് ഇതോടെ സഫലമാകുന്നത്. 2009 കുളത്തൂപ്പുഴ പഞ്ചായത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ കവി ഓ എൻ വി കുറുപ്പാണ് സ്മാരക മന്ദിരത്തിന് രാഗസരോവരം എന്ന നാമകരണം ചെയ്ത് തറക്കല്ലിട്ടത്. തികച്ചും പ്രകൃതിയോടിണങ്ങി കുളത്തൂപ്പുഴയാറിന്റെ തീരത്തായിട്ടാണ് രാഗസരോവരത്തിന്റെ സ്ഥാനം. സംഗീത ഉപകരണമായ ചെല്ലോ ചാരിവെച്ച നിലയിലാണ് കെട്ടിടത്തിന്റെ രൂപകൽപ്പന. പ്രശസ്ത സിനിമാ സംവിധായകനും ശില്പിയുമായ രാജീവ് അഞ്ചലാണ് ഇതിന്റെ ശില്പിയും നിർമ്മാണ ചുമതലയും വഹിക്കുന്നത്. കേരളത്തിലെ ആകമാനമുള്ള സംഗീത പ്രേമികൾക്കും കുളത്തൂപ്പുഴയിലെ നാട്ടുകാർക്കും ഏറെ സന്തോഷമുള്ള ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന, നമ്മുടെ എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട സംഗീതജ്ഞൻ രവീന്ദ്രൻ മാഷിന് വേണ്ടി ജന്മനാടായ കുളത്തൂപ്പുഴയിൽ 2009 നിർമ്മാണം ആരംഭിച്ച രാഗസരോവരം എന്ന് മഹാനായ കവി ഓ എൻ വി കുറുപ്പ് നാമകരണം ചെയ്ത ഏറ്റവും പ്രിയപ്പെട്ട കലാകാരൻ സിനിമാ സംവിധായകനുമായ ശ്രീ രാജീവ് അഞ്ചൽ രൂപകൽപ്പനയും നിർമ്മാണ ചുമതലയും വഹിച്ച രാഗസരോവരം എന്ന സ്മാരകം ഇപ്പോൾ പൂർത്തിയാവുകയാണ്. 2009 നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഏകദേശം 1.5 ദശാബ്ദത്തോളം ആകും. ഇതിന്റെ തുടക്ക സന്ദർഭത്തിൽ തന്നെ വളരെയേറെ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ടും വലിയ പരിശ്രമങ്ങൾക്കും ഒടുവിലാണ് 2009 നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞത്. പിന്നീട് 10 വർഷത്തോളം ഇതിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ച സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ MLA മന്ത്രിയുമായിരുന്ന രാജു സാറിന്റെ സഹായത്തോടുകൂടി അന്നേരത്തെ പഞ്ചായത്ത് ഭരണസമിതിയുടെ വലിയ പരിശ്രമങ്ങളാണ് ഒടുവിൽ ഇത് നമ്മുടെ നിർമ്മാണം പുനരാരംഭിക്കാനുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചത്. ആദ്യഘട്ടത്തിൽ 2009 55 ലക്ഷം രൂപ അടങ്ങൽ തുക നിശ്ചയിച്ചുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ പ്രവർത്തനം ആരംഭിച്ചതെങ്കിൽ ഏകദേശം അതിന്റെ ഒരു 18 ലക്ഷം രൂപയോളമുള്ള പ്രവർത്തനങ്ങളും ആ ഘട്ടത്തിൽ പൂർത്തിയായിരുന്നു. എന്നാൽ 10 വർഷത്തിലധികം മുടങ്ങിക്കിടന്നിരുന്നതുകൊണ്ട് തന്നെ ശേഷിക്കുന്ന പ്രവർത്തനങ്ങൾ പിന്നീട് ഏറ്റെടുക്കാൻ 90 ലക്ഷം രൂപ വേണ്ടി വന്നു. ഈ 90 ലക്ഷം രൂപയിൽ 50 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തിന്റെ തനത് കൊണ്ടും 40 ലക്ഷം രൂപ MLA ആയിരുന്ന നമ്മുടെ മന്ത്രി രാജു സാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും വകയിരുത്തിക്കൊണ്ടാണ് ഇതിന്റെ രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇപ്പോ വലിയ പരീക്ഷണങ്ങൾക്കൊടുവിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ എല്ലാ അർത്ഥത്തിലും ഒരു രാഗസരോവരം അതിന്റെ പൂർണ്ണതയിലേക്ക് വരികയാണ്. ഈ മാസം 7-ാം തീയതി കേരളത്തിന്റെ ആരാധ്യനായ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാനാണ് ഇത് നാടിന് സമർപ്പിക്കുന്നത്. മന്ത്രി ചിഞ്ചുറാണി, MLA, MP അടക്കമുള്ള ജനപ്രതിനിധികൾ, മറ്റ് ത്രിതല സംവിധാനങ്ങളിലെ ജനപ്രതിനിധികൾ, സിനിമാ രംഗങ്ങളിലെ മുകേഷ് MLA അടക്കമുള്ള ഒട്ടേറെ കലാകാരന്മാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിന് ഇപ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ സംഗീത പരിപാടിയാണ് സംഗീതകാരൻ ശ്രീ KJ ചക്രവാണിയുടെ സംഗീത അധിഷ്ഠിതമായിട്ടുള്ള പ്രത്യേക പ്രോഗ്രാം. അതും ഈ രവീന്ദ്ര രാഗങ്ങൾ എന്ന പേരിൽ അതേ ദിവസം തന്നെ ഈ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം ആ വേദിയിൽ വെച്ച് KJ ചക്രവാണി അവതരിപ്പിക്കുന്ന രവീന്ദ്ര രാഗങ്ങളിൽ നിന്ന സംഗീതാധിഷ്ഠിത പരിപാടി കൂടി സംഘടിപ്പിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് നിശ്ചയിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ കുളത്തൂപ്പുഴയിൽ പരേതനായ മാധവൻ ലക്ഷ്മി ദമ്പതികളുടെ 9 മക്കളിൽ 7-ാമനായി 1943 നവംബർ 9 രവീന്ദ്രൻ ജനിച്ചത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം തിരുവനന്തപുരം സ്വാതിരുന്നാൾ സംഗീത കോളേജിൽ ചേർന്നു. സംഗീതത്തിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷം പിന്നണി ഗായകനാകാൻ അവസരം തേടി മദ്രാസിൽ ചെന്നൈയിലെത്തി. അക്കാലത്ത് കുളത്തൂപ്പുഴ രവി എന്നായിരുന്നു സിനിമാ വൃത്തങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. സംഗീത സംവിധായകനായിരുന്ന ബാബുരാജാണ് ആദ്യമായി സിനിമയിൽ പാടുവാൻ അവസരം നൽകിയത്. നായക നടനായിരുന്ന സത്യനാണ് രവീന്ദ്രനെ ബാബുരാജിന് പരിചയപ്പെടുത്തിയത്. വെള്ളിയാഴ്ച എന്ന ചിത്രത്തിനു വേണ്ടി ആദ്യമായി പിന്നണി ഗായകനായി. ഗായകൻ എന്ന നിലയിൽ അവസരം കുറഞ്ഞതോടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചു. ഗായകൻ എന്ന നിലയിൽ നിന്ന് രവീന്ദ്രനെ സംഗീത സംവിധാന രംഗത്തേക്ക് വഴിതിരിച്ചുവിട്ടത് യേശുദാസാണ്. 1979 ചൂള എന്ന ചിത്രത്തിലൂടെ രവീന്ദ്രൻ ചലച്ചിത്ര സംഗീത സംവിധായകനായി. സത്യൻ അന്തിക്കാട് രചിച്ച താരകെ മിഴികിതലിൽ കണ്ണീരുമായി എന്ന് തുടങ്ങുന്ന ഗാനമാണ് അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ആദ്യ സിനിമാ ഗാനം.